पूर्णदः पूर्णमिदं पूर्णात् पूर्णमुदच्यते। ॐ पूर्णमदः पूर्णमिदं पूर्णात् पूर्णमुदच्यते। पूर्णस्य पूर्णमाताय पूर्णमेवावशिष्यते। पूर्णस्य पूर्णमाताय पूर्णमेवावशिष्यते। ॐ शान्ति शान्ति शान्तिः। സ്വത്വം തേടിയുള്ള തീർത്ഥാടകന്റെ യാത്ര തുടങ്ങുകയായി. കാടും മലകളും പുഴകളും നിറഞ്ഞ പ്രകൃതീശ്വരിയുടെ വിരുമാറിലൂടെ. ഇത് ഉടുപ്പി ജില്ലയിലെ കൊല്ലൂർ ഗ്രാമം. ഭക്തന്റെ ബോധമണ്ഡലത്തിലേക്ക് ശാന്തിതീർത്ഥം പകർന്ന് ഇവിടെ ശ്രീ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ॐ नमो महालक्ष्मी। ॐ नमो जगदीश्वरी। नारायणि नमो स्तुते। ॐ नमो मूकाम्बिके सर्वानुग्रहदायिके। नित्यं देवी नमोस्तुते। नारायणि नमोस्तुते। ॐ नमो मूकाम्बिके कुल्लूर्वाळुं नम्बिके। नित्यं देवी नमोस्तुते। नारायणि नमोस्तुते। ॐ नमो मूकाम्बिके सत्यब्रह्मस्वरूपिणी। नित्यं देवी नमोस्तुते। नारायणि नमोस्तुते। അദ്വൈത മഹാപണ്ഡിതനായിരുന്ന കേരളനാട്ടിൽ ജനിച്ച ശ്രീ ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ ശ്രീ ചക്രാത്മികയായ ദേവിയെ തപസ്സിൻ്റെയും സിദ്ധിയുടെയും സവിശേഷതയാൽ ഇവിടെ പ്രതിഷ്ഠിച്ചു. പൂർണ്ണസ്യ പൂർണ്ണമാതായ പൂർണ്ണമേവാവശിഷ്യതെ. സഹ്യാദ്രി സാനുക്കളിൽ നിന്നൊഴുകിയെത്തുന്ന കാശിതീർത്ഥവും അഗ്നിതീർത്ഥവും ഗോവിന്ദതീർത്ഥവും കൂടിച്ചേർന്ന് സൗവർണികയാകുമ്പോൾ ഈ ശാന്തിതീരം കൂടുതൽ ധന്യമാകുന്നു. പ്രാതസ്മരാമി ലളിതാവദനാരവിന്ദം ബിംബാധരം പ്രഥുലമൗപികശോഭിനാസം ആകർണദീർഘനയനം മണികുണ്ഠലാട്ട്യം മന്ദസ്മിതം മൃഗമദോജ്വലഭാലദേശം പ്രാതർഭജാമി ലളിതാഭുജകൽപ്പവല്ലിം രത്നാംഗുലീയസദംഗുലിപല്ലവാഢ്യം മാണിക്യഹേമവലയാംഗദശോഭമാനം കുണ്ട്രേക്ഷു ചാപകുസുമേഷു ശ്രേണിം ദധാനം. മനോന്തരങ്ങളിലൂടെ ഒഴുകിയെത്തിയ ഈ തീർത്ഥപ്രവാഹിനി കാടുകളിൽ പോക്കുന്ന ദിവ്യ ഔഷധങ്ങളുടെ ഒരു സംഭരണിയാണ്.
ओम नमो मुकाम्बिके सर्वानुग्रहदायिके नित्यं देवी नमोस्तुते नारायणी नमोस्तुते ओम नमो मुकाम्बिके कुल्लूर्वाळुं नम्बिके ക്ഷേത്രത്തിലെ പൂജാദി കർമ്മങ്ങൾ നിർവഹിക്കുന്നവരെല്ലാം അമ്പല പരിസരത്ത് തന്നെ താമസിക്കുന്നവരാണ്. ക്ഷേത്രകാലം മുതൽ പഴക്കമുള്ള വീടുകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ഒരിക്കൽ ഇവിടെ എത്തിയവർ വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നത് സിദ്ധിക്ഷേത്രം എന്നറിയപ്പെടുന്ന ഇവിടുത്തെ പ്രത്യേകതകൾ കണ്ണിനും മനസ്സിനും ആനന്ദം പകരുന്നതുകൊണ്ടാണ്. മലയാളക്കരയിൽ നിന്നും എത്തുന്ന ഭക്തജനങ്ങളുടെ പ്രവാഹം കാരണം അന്യസംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവർക്ക് കേരളത്തിലെ തന്നെ ഒരു മഹാക്ഷേത്രമായി തോന്നിപ്പിക്കുന്ന പ്രത്യേകത കർണാടകത്തിലെ ഈ ക്ഷേത്രത്തിനുണ്ട്. ഇവിടെ എത്തുന്നവരുടെ സൗകര്യത്തിനായി ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ചുമതല വഹിക്കുന്ന സുകുമാർ ഷെട്ടി വിവിധ പുരോഗമന മേഖലകളിൽ കഴിവ് തെളിയിച്ചയാളാണ്. ശങ്കരാചാര്യരോ ನಾಲ್ಕು ಮಠಗಳನ್ನು ಮಾಡ್ತಾರೆ. ಆಮೇಲೆ ಈ ಕ್ಷೇತ್ರಕ್ಕೆ ಕೇರಳದಿಂದ ಭಕ್ತಾದಿ ಜನಗಳು ತಮ್ಮ ಕಷ್ಟಗಳನ್ನು ಪರಿಹಾರ ಮಾಡುವಂಥ ಒಂದು ನಿಟ್ಟಿನಲ್ಲಿ ಈ ದೇವಿಯಲ್ಲಿ ಪ್ರಾರ್ಥನೆ ಮಾಡಿ ಅವರ ಇಷ್ಟಾರ್ಥ ಸಿದ್ಧಿಯಾಗುವ ಕ್ಷೇತ್ರ ಇದು ಸಿದ್ಧಿಕ್ಷೇತ್ರ. नमस्ते जगच्चिन्द्य मानस्वरूपे नमस्ते महायोगिनी ज्ञानरूपे नमस्ते जगच्चिन्द्य मानस्वरूपे नमस्ते महायोगिनी ज्ञानरूपे नमस्ते सदानन्दनन्दस्वरूपे नमस्ते जगद्व्यापिके विश्वरूपे नमस्ते सदानन्दनन्दस्वरूपे नमस्ते जगद्व्यापिके विश्वरूपे. सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके ಶರಣ್ಯೇ ತ್ರಂಬಕೆ ದೇವಿ ನಾರಾಯಣಿ ನಮೋಸ್ತುತೆ. ಈ ಕಲಿಯುಗದಲ್ಲಿ ಕಲವು ದುರ್ಗಿ ವಿನಾಯಕವು ಮಾತಸ್ವರೂಪಿಯಾಯ ದೇವಿ പിന്നെ ಮಹಾಗಣಪತಿ ಈ ಎರಡು ದೇವಮಾರಾಣ ಕಲಿಯುಗದಲ್ಲಿ ಜನಗಳಿಗೆ ರಕ್ಷಣೆ ಕೊಡ್ತಿಟ್ಟ ಅನುಗ್ರಹಿಕನ ದೇವಮಾರಾಣ. ಎಲ್ಲ ದೇವಮಾರೂ ಉಂಟು, ಪ್ರಧಾನ ಪಾಟಿ ಕಲಿಯುಗದಲ್ಲಿ ಈ ಎರಡು ದೇವಮಾರಾಣ. ಅದರಲ್ಲಿ ಈ ಮೂಕಾಂಬಿಕ ಈ ಕೋಲಾಪುರ ಕ್ಷೇತ್ರ ಸಿದ್ಧಿಕ್ಷೇತ್ರ. ഇവിടെ മൂക്കാംബി പറഞ്ഞാൽ ഒരു ദേവി മാത്രമല്ല, ശ്രീചക്രത്തിൻ്റെ സ്ഥാപനമാണ് ഇവിടെ. ശ്രീചക്രം പറഞ്ഞാൽ പ്രകൃതി പുരുഷ, എല്ലാ ദേവന്മാരുടെ സാന്നിധ്യം ശ്രീചക്രത്തിലുമുണ്ട്. അതേപോലെ ഇവിടെ സ്വയംഭൂ ജ്യോതിർമയ സ്വയംഭൂ 33 കോടി ദേവന്മാരുടെ സ്വരൂപം ഒന്നിച്ച് ശ്രീചക്ര ബിന്ദു സ്വരൂപിത്രാണ് ഇവിടെ ജ്യോതിർമയ സ്വയംഭൂ നിലം വടിച്ച് മൂടി വന്ന ലിംഗം. ആ ജ്യോതിർമയ സ്വയംഭൂവിൽ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ബ്രഹ്മ വിഷ്ണു മഹേശ്വര ഇങ്ങനെ 33 കോടി ദേവന്മാരെ ശക്തി ഒന്നിച്ച് ഇവിടെ പൂജയാണ്. ഇവിടെ ശക്തിഭാഗം ജാസ്തി പുരുഷഭാഗം കുറവാണ്. മധ്യത്തിൽ സ്വർണ്ണരേഖയുണ്ട്. ആ സ്വർണ്ണരേഖ ഇടഭാഗം ശക്തിഭാഗം, വലഭാഗം പുരുഷഭാഗം. ശക്തിഭാഗത്തിൽ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി, പുരുഷഭാഗത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വര. ഇങ്ങനെ എല്ലാ ദേവന്മാരുടെ സാന്നിധ്യമുണ്ട്. ഈ മുക്കാമ്പിലി ഒന്നിട്ട് ഭക്തന്മാർ ഇവിടെ ആരാധന ചെയ്താൽ അതിൽ എല്ലാ ദേവന്മാരുടെ അനുഗ്രഹം അവർക്ക് ഉണ്ടായിട്ട് അവർ ജീവിതത്തിൽ ഒരു പരിപൂർണ ഒരു മാനസിക നെമ്മതി ഉണ്ടായിട്ട് ഒരു നല്ല ഒരു ലൈഫ് ഉണ്ടാവും അവർക്ക് എന്നിട്ടാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായ കാര്യമാണ്. എല്ലാ ക്ഷേത്രത്തിലും ഓരോരോ ദേവന്മാരാണ് ഇവിടെ. ഞങ്ങൾ എല്ലാ ദേവന്മാരും ഉണ്ട്. സർവശക്തി സ്വരൂപമാണ്, ആദിശക്തിയാണ്, മഹാലക്ഷ്മി ആയിട്ടാണ് പ്രധാനം. സർവശക്തി സ്വരൂപം മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി. ഇവിടെ പ്രധാനപ്പെട്ട ഒരുപാട് പറഞ്ഞാൽ ചണ്ഡികാഹോമമാണ്. ॐ नमः चण्डिकायै ॐ ऐं आत्मन्योवाच स्वाहा ॐ सावर्ण्य सूर्यघ्नो यो मनु कृतदेष्टमा निशामि दत्पतिमि രാജോവാച ബാന്ധവദേ പുത്ര ആരാധിമനം കലിയുഗത്തിൽ കലവ ദുർഗി വിനായകാനായിട്ട്
എട്ടു പ്രാധാന്യമാണ് വിനായക പിന്നെ ദുർഗ ഇപ്പൊ ദുർഗാ ക്ഷേത്രത്തിൽ ഒന്നാണ് മുഖകാമ്പിക ക്ഷേത്രം ഇവിടെ എട്ടു പ്രാധാന്യമുള്ളതാണ് ഒരു ചണ്ഡി ഹോമം നമ്മൾ പറയും എത്രയോ കാലം കൊണ്ട് ഇത് നമ്മൾ ഇവിടെ ഹോമം എടുത്തിട്ട് വന്നിരിക്കുകയാണ് വളരെ പ്രശസ്തിയാണ് ഇപ്പോൾ ദേവിക്ക് ദൈവത്തിന് ദേവി ആയിക്കോട്ടെ ആവട്ടെ വിനായക ആവട്ടെ ദുർഗ ആവട്ടെ കൃഷ്ണ ആവട്ടെ ഇതാവട്ടെ ജപം ഹോമം തർപ്പണം പൂജ ഇങ്ങനെ നാല് വിധങ്ങളുണ്ട് അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളതാണ് ഈ നമുക്ക് ഹോമം ഏത് ഹോമം എന്ന് വെച്ചാൽ ഹോമം എന്നാൽ ആ ഹോമത്തിൽ നമ്മൾ ഹവിസ് തന്നെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ ചണ്ഡി ഹോമത്തിൽ പായസം ഉണ്ടാക്കുന്നുണ്ട് ആ പായസത്തിൽ വെള്ളം പിന്നെ അരി പിന്നെ തേങ്ങ തേൻ എള്ള് എല്ലാം വെച്ചിട്ട് പൊറിമുളക് ദ്രവ്യങ്ങളെല്ലാം വെച്ചിട്ട് അതിൽ പായസം ഉണ്ടാക്കിയിട്ട് ദേവിക്ക് നമുക്ക് കൊടുക്കാണ് ചണ്ഡി ദേവിക്കാണ് ചണ്ഡി എന്ന മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ഐക്യമായിട്ടുള്ള മൂകാംബിക എങ്ങനെ മൂകാംബിക സ്വരൂപിണി മഹാകാളി മഹാലക്ഷ്മി മഹാസര ഐക്യമായിരിക്കണോ അതേ ചണ്ഡി എന്നാലോ ആ മഹാകാളി മഹാലക്ഷ്മി മഹാസര ഐക്യ സ്വരൂപിണിയാണ് ചണ്ഡി ചണ്ഡികാ പരമേശ്വരൻ എന്ന് പറയും ഇപ്പോൾ ഈ ചണ്ഡി ഹോമത്തിൽ ദേവി മഹാത്മ ദേവിയുടെ ഒരു ഹിസ്റ്ററി ആത്മകഥ ദേവിയുടെ ഒരു ചരിത്രമാണ് 700 ശ്ലോകം സപ്തശതി എന്ന് പറയുന്നുണ്ട് സപ്ത എന്നാൽ 7 ശത എന്നാൽ 100 100 അപ്പോൾ സപ്തശതി 700 ശ്ലോകങ്ങൾ 13 അധ്യായം ആദ്യത്തെ രണ്ട് അധ്യായത്തിൽ രാക്ഷസനെ സംഹരിക്കുന്ന ദുഷ്ടശക്തി സംഹാരം ചെയ്യുന്നത് പിന്നെ ഉള്ള എല്ലാ 11 അധ്യായത്തിൽ ദേവി സ്തുതിക്കുന്നത് ദേവിയുടെ എല്ലാ ഇതിപ്പോൾ ഋഷിമുനിമാർ മാർക്കാണ്ഡേശ്വരി ദേവിയെ പറ്റി എല്ലാം പറയുന്നത് എല്ലാ ഇതുണ്ട് അത് കേട്ടാൽ തന്നെ നമുക്ക് എല്ലാ ദോഷം പോകുന്നത് അത് അപ്പോൾ ഇപ്പോൾ നമുക്ക് ഏത് ദോഷമുണ്ടെങ്കിൽ നമ്മൾ ചണ്ഡി പാരായണം ചെയ്തുള്ളൂ എന്ന് പറയും അതുകൊണ്ട് ആ പാരായണം ചെയ്താൽ കൊണ്ട് നമുക്ക് അത്ര ഒരു അതിൻ്റെ ഫലമുണ്ട് ഇപ്പോൾ ആ പാരായണം കൊണ്ട് നമുക്ക് ഹോമം ചെയ്താൽ ഇപ്പോൾ ഇവിടെ നമുക്ക് ഹോമം ഇപ്പോൾ പാരായണം ചെയ്യുന്ന ആളുണ്ട് അവിടെ വായിക്കുന്നുണ്ട് തർപ്പണം ചെയ്യുന്നുണ്ട് ജപം ചെയ്യുന്നുണ്ട് ഒരേ ഇതിൽ ജപ ഹോമ തർപ്പണം എല്ലാം ഒരേ ഇതിൽ നടക്കുന്നുണ്ട് ആ ചണ്ഡി ഭഗവതിക്ക് പായസം കൊണ്ട് മെയിനുള്ള ശാന്തി അവിടെ പായസം കൊണ്ട് ഹവിസ് ആ ഹവിസ് എന്ന് പറയും ഹവന എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ ഹവിസ് എന്ന് ദേവി കൊടുക്കുന്നത് ആ ഹവിസ്സാണ് ദേവിക്ക് ഏറ്റവും ഇഷ്ടം ദേവി എടുക്കുന്നത് അതാണ് അത് അത് ആ ഹവിസ് കൊടുത്ത് തൃപ്തിപ്പെടുത്തിയാൽ നമ്മളെക്കുള്ള എല്ലാ ദോഷം പോയിട്ട് ഇഷ്ടാർത്ഥ സിദ്ധിയാണ് നമുക്ക് ഈ ഹോമം ചെയ്താൽ കൊണ്ട് ഇപ്പോൾ ചണ്ഡി ഹോമം എന്നാൽ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് അതുകൊണ്ട് ഇതിലെ സഹസ്രചണ്ഡി ശതചണ്ഡി നവചണ്ഡി എല്ലാ അതിൽ പ്രത്യേകമായിട്ട് വിധിയുണ്ട് ഇപ്പോൾ നമ്മളിത് മുക്കാമ്പിൽ ചെയ്യുന്നത് ഇത് ഒരു വിധിയായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് സരസ്വതേ നമഃ ഓം നമോ മൂകാംബികേ സരസ്വതേ നമഃ അംബികേ നിത്യം ദേവി നമോസ്തുതേ നാരായണി നമോസ്തുതേ പ്രശസ്തമായ സരസ്വതി മണ്ഡപം സകല കലകളുടെയും ഉറവിടമായ ഈ മണ്ഡപം മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു മണ്ഡപം എന്ന് പറയാൻ കാരണം എത്രയോ പ്രശസ്തരായ കലാകാരന്മാരും കലാകാരികളുടെയും എല്ലാവരും ഈ മണ്ഡപത്തിൽ എത്താറുണ്ട് വിദ്യയുടെ പ്രധാന തുടക്കം എത്രയോ വിദ്യാരംഭം എത്രയോ കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം ഇവിടെ നിന്നാണ് മാണിക്യവീണാമുപലാലയന്തിം മദാലസാമഞ്ജുള വാഗ്വിലാസം മഹേന്ദ്രനീലദ്യുതി കോമളാംഗിം മാതംഗകന്യാം മനസാസ്മരാമി ചതുർഭുജേ ചന്ദ്രകലാവതംസി കുചോന്നതേ കുങ്കുമരാഗശോണേ പുണ്രേക്ഷുപാശാങ്കുശ പുഷ്പബാണഹസ്തേ നമസ്തേ നമസ്തേ ജഗദേക മാതഃ
മൂകാംബിക ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് രഥോത്സവം. ഫാൽഗുന മാസത്തിൽ അരങ്ങേറുന്ന വർണ്ണശബളമായ ആഘോഷങ്ങളിൽ ദേവി തേരിൽ എഴുന്നള്ളുന്നു. രാവിലെ 5 മണിക്ക് നട തുറക്കുന്നു. നിർമാല്യത്തിനും ഉദയകാല പൂജയ്ക്കും ശേഷം പ്രദക്ഷിണത്തോടുകൂടിയുള്ള ഉച്ചപൂജ, അതിനുശേഷം സന്ധ്യയ്ക്ക് മംഗളാരതിയും പൂജാവിധികൾക്ക് ശേഷമുള്ള കഷായ തീർത്ഥം പ്രാർത്ഥനാ പ്രസാദമായി ആത്മസാക്ഷാത്കാരമായി ഭക്തർ സ്വീകരിക്കുന്നു. ഇത് ഗരുഡഗുഹ. സൗവർണിക സ്നാനഘട്ടത്തിനടുത്തായുള്ള ഇത് സുവർണൻ എന്ന പരുന്തിനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. പൂർണസ്യ പൂർണമാതായ പൂർണമേവാവശിഷ്യത്തെ. പൂർണസ്യ പൂർണമാതായ പൂർണമേവാവശിഷ്യത്തെ. മൂകാംബികയെ കൊല്ലൂരംബികയേ, നമസ്കരിപ്പു മംഗളകാരിണി ആദിപരാശക്തി അമ്മേ ആദിപരാശക്തി. നമസ്കരിപ്പു മൂകാംബികയെ കൊല്ലൂരംബികയേ, നമസ്കരിപ്പു മംഗളകാരിണി ആദിപരാശക്തി അമ്മേ ആദിപരാശക്തി. മലയാളത്തിന്റെ ഉത്സവ പ്രതീതി എല്ലാ സമയത്തും ഇവിടെ കാണാം. കുപ്പിവളയും കരിമഷിയും ചാന്തും തോരണങ്ങളും നൂൽമാലകളും ദക്ഷിണ കന്നഡയുടെ പ്രത്യേക രീതി ഉൾക്കൊള്ളുന്ന കച്ചവടക്കാരും ഇവിടുത്തെ പുതുമകളാണ്. അനുഗ്രഹിപ്പു ഭക്തരെ എന്നും കാക്കും അംബികയായി, അനാദിമധ്യാന്തങ്ങളിലെന്നും ആശ്രയദായിനിയായി, അറിവിന് ദിവ്യ പ്രഭാതമായി ശ്രീചക്രാത്മികയായി, ആനന്ദാമൃതവർഷിണിയായി, അനാഥരക്ഷകയായി അമ്മ അനാഥരക്ഷകയായി. ഇത് മാസ്തിഘട്ട വനദുർഗയുടെ വാസസ്ഥലം. ഫലപ്രാപ്തിയുടെ വിശ്വാസത്തിനായുള്ള കാഴ്ചദ്രവ്യങ്ങൾ ഇവിടെ കാണാം. നമസ്തേ ജഗത്വാപികേ.
ഈ വഴി കടന്നു പോകുന്ന വാഹനങ്ങളെല്ലാം കുങ്കുമപൂജ നടത്താറുണ്ട്. കുടജാദ്രിയിലേക്ക് ആളെ കയറ്റി പോകുന്ന ജീപ്പുകൾ മലനിരകളിലൂടെ നീങ്ങുന്നത് സാഹസികവും ഉത്സാഹവും നിറഞ്ഞ യാത്രാനുഭവങ്ങൾ നൽകുന്നു. കുടജാദ്രിയുടെ അടിവാരങ്ങളിൽ ജീപ്പുകൾ പാർക്ക് ചെയ്യുന്നു. ഇവിടെയാണ് ശ്രീ മഹേശ്വരി ക്ഷേത്രം. കാലാന്തരങ്ങൾ മാറ്റം വരുത്താത്ത പ്രകൃതിയിലൂടെ കണ്ണുകൾക്ക് സൗന്ദര്യത്തിൻ്റെ ആകാശ നീലിമയും അത് വ്യാപിച്ചു കിടക്കുന്ന മരങ്ങളും കാടിൻ്റെ അഗാധതയിൽ സമ്മാനിക്കുന്നത് ചൈതന്യധന്യമായ ഒരു യാത്രാനുഭവമാണ്. ഓം നമോ ജഗദീശ്വരി നാരായണി പ്രകൃതിയുടെയും ദൈവീകത്തിൻ്റെയും മൂലസ്ഥാനം ഇത് കുടജാദ്രി. മൂകാംബിക ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ മിക്കവാറും എല്ലാ ഭക്തജനങ്ങളും ഈ കുടജാദ്രിയും കണ്ട് മടങ്ങാറാണ് പതിവ്. കാരണം ദേവി ചൈതന്യത്തിൻ്റെ മൂലസ്ഥാനം ഇവിടെയാണ്. പിന്നെ ശ്രീ ശങ്കരാചാര്യർ തപസ് ചെയ്തിരുന്ന സർവജ്ഞപീഠം, അതുപോലെ ചിത്രമൂല, ഇതെല്ലാം കുടജാദ്രിയുടെ സവിശേഷതകളാണ്. മാത്രമല്ല പ്രകൃതി കൊണ്ട് വളരെ സുന്ദരമായൊരു സ്ഥലം. ഓം നമോ മൂകാംബികേ സർവാനുഗ്രഹദായികേ നിത്യം ദേവി നമോസ്തുതേ നാരായണി നമോസ്തുതേ. ഓം നമോ മൂകാംബികേ കൊല്ലൂർ വാഴും നമ്പികേ നിത്യം ദേവി നമോസ്തുതേ നാരായണി നമോസ്തുതേ. ഓം നമോ മൂകാംബികേ സത്യബ്രഹ്മസ്വരൂപിണി നിത്യം ദേവി നമോസ്തുതേ നാരായണി നമോസ്തുതേ. ഓം നമോ മൂകാംബികേ സർവാനുഗ്രഹദായികേ നിത്യം ദേവി നമോസ്തുതേ നാരായണി നമോസ്തുതേ. ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമുദശ്യതേ. ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമുദശ്യതേ. ഇത് കുടജാദ്രിയിലെ ഗണപതി ഗുഹ. പൂർണസ്യ പൂർണമാതായ പൂർണമേവ വശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശാന്തി ശാന്തി ദൃശ്യഭംഗിയുടെ ഏറ്റവും ഉന്നതങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കുടജാദ്രി മലനിരകൾ, അതിൻ്റെ നെറുകയിലായി സ്ഥിതി ചെയ്യുന്ന സർവജ്ഞപീഠം, അവിടെ നിന്നും താഴേക്ക് കാട്ടുപാതയിലൂടെ നടന്ന് ചിത്രമൂലയിലെത്താം. ഇവിടെയാണ് ആദിശങ്കരൻ ഏറെക്കാലം തപസ്സനുഷ്ഠിച്ചത്.
ಭೂತಶ್ಚತೆ ಸಿಂಧೂರಾರುಣ ವಿಗ್ರಹಾಂ ತ್ರಿನಯನಾಂ ಮಾಣಿಕ್ಯಮೌಲೀಸ್ಫುರತ್ತಾರಾನಾಯಕಶೇಖರಾಂ ಸ್ಮಿತಮುಖೀಮಾಪೀನ ವಕ್ಷೋರುಹಾಂ ಪಾಣಿಭ್ಯಾಮಳಿಪೂರ್ಣರತ್ನಚಷಕಂ ರಕ್ತೋಲ್ಪಲಂ ಬಿಭ್ರತಿಂ ಸೌಮ್ಯಾಂ ರತ್ನಖಡಸ್ಥರಕ್ತಚರಣಾಂ ಧ್ಯಾಯೇತ್ ಪರಮಾಂಬಿಕಾಂ ಪರಮಾಂಬಿಗಾಂ ಅಂಬಿಗೆಯ അടുത്തറിഞ്ഞ സാക്ഷാൽ ശ്രീ ശങ്കരാചാര്യർ അദ്ദേഹം പണിതീർത്ത ഈ മണ്ഡപം സർവജ്ഞപീഠം എന്ന പേരിൽ അറിയപ്പെടുന്നു. കുടജാദ്രിയിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്താണ് ഈ സർവജ്ഞപീഠം. കേരള നാട്ടിലെ കാലടി മണ്ണിലെ കവിയുടെ ദേവത എന്ന് കവിതയിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ നിന്ന് ഒരുപാട് ദൂരെ ആണ് ഈ സ്ഥലമെങ്കിലും ഏകദേശം വരുന്ന മലയാളികളും മറ്റ് ഇന്ത്യയിലെ ഇതര മതസ്ഥരും എല്ലാവരും ഈ കുടജാദ്രിയിലെ ഈ സുന്ദരമായ ഈ മണ്ഡപത്തിൽ വരികയും സാധാരണ വരുന്നവരൊക്കെ രാത്രി ഇവിടെ തങ്ങാറുണ്ട്. അത്രയ്ക്ക് പ്രകൃതി സൗന്ദര്യം രാവിലെയും രാത്രിയൊക്കെ അനുഭവിക്കാൻ ഈ മണ്ഡപം, പ്രത്യേകിച്ച് ഒരു ചൈതന്യം. ശ്രീ ശങ്കരാചാര്യർ പണി കഴിപ്പിച്ച അന്ന് കാലത്ത് ഈ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഈ തൂണുകളും ഈ ശില്പങ്ങളൊക്കെ ഇവിടെ പണി കഴിപ്പിച്ചതെന്ന് പറഞ്ഞാൽ എത്രയോ അതിശയമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വിശിഷ്ടമായൊരു മണ്ഡപമാണ് ഈ സർവജ്ഞപീഠം. ಓಂ ದೇವಿ ಮಹೇಶ್ವರಿ ಓಂ ಜಯ ಮೂಕಾಂಬೇ ದೇವಿ ಕೊಲ್ಲೂರಂಬಿಕೆಯೇ ಮಂಗಳದಾಯಿನಿ ಶರಣಂ ಮಂಗಳದಾಯಿನಿ ಶರಣಂ ಶ್ರೀಚಕ್ರಾತ್ಮಿಕೆಯೇ ಓಂ ದೇವಿ ಮಹೇಶ್ವರಿ സർവജ്ഞപീഠത്തിൻ്റെ ഉയരം ലക്ഷ്യസ്ഥാനത്തിലേക്കുള്ള പാതയാണ്. ഇവിടെ ഇരുന്ന് വിശ്രമിക്കുമ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യം ഹൃദയങ്ങളിലേക്ക് ഭക്തിയായി വന്നു നിറയുന്നു. എട്ടുപേരടങ്ങുന്ന സംഘങ്ങളായാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ജീപ്പ് യാത്ര. ചിത്രമൂലയിലെത്തുമ്പോൾ ഈശ്വര സാക്ഷാത്കാരത്തിന്റെ അപൂർവ സമയം ഇപ്പോഴാണെന്ന് നമുക്ക് ബോധ്യമാകും. പൂർണസ്യ പൂർണമാതായ പൂർണമേവാവശിഷ്യതേ പൂർണസ്യ പൂർണമാതായ പൂർണമേവാവശിഷ്യതേ ഓം ശാന്തി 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 ഓം ശാന്തി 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 Thank you.
ഇവിടെ കാലങ്ങളോളം വളർന്നു നിൽക്കുന്ന ഭീമാകാരനായ ഒരു പാറക്കടിയിലാണ് ചിത്രമൂല. ശിവലിംഗം പൂജിച്ചിരുന്ന എത്രയോ പേർ കാലങ്ങളോളം ഇവിടെ താമസിച്ചിരുന്നതായി തെളിവുകളുണ്ട്. पूर्णस्य पूर्णमाताय पूर्णमेवावशिष्यते पूर्णस्य पूर्णमाताय पूर्णमेवावशिष्यते. ഇനി വീണ്ടും നമുക്ക് തിരിച്ചു നടക്കാം. കേൾക്കാം തൂക്കായ പാറകൾക്കിടയിലൂടെ ചെടികളിലും വേരുകളിലും പിടിച്ചു കയറാം. ശക്തി സ്വരൂപിണി ശുഭമതിദായിനി ശാങ്കരി ദുർഗതി ദുർമതി നാശിനി മഹാകാല ഹൃദി നർത്തിനി. മഹാകാല ഹൃദി നർത്തിനി ശ്രീ മൂകാംബികാ ദേവി. അത് പാട്ടിലോ സംഗീതത്തിലോ ഒന്നും മനുഷ്യന് പറഞ്ഞറിയിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ബുദ്ധിമുട്ടെന്നല്ല, അത് ശരിക്കും അറിയുക. അറിയണമെങ്കിൽ മൂകാംബികാ ദേവീ ക്ഷേത്രത്തിൽ വരിക. കാരണം പ്രകൃതി കൊണ്ടും ചൈതന്യം, ദേവീ ചൈതന്യം കൊണ്ടും എത്രയോ മഹത്തായ ഒരു സ്ഥലമാണ് കൊല്ലൂർ ശ്രീ മൂകാംബികാ ക്ഷേത്രം. പറഞ്ഞാൽ അത് ഒരിക്കലും, എത്ര പുകഴ്ത്തിയാലും എത്ര പറഞ്ഞാലും എത്ര പാടിയാലും ഇവിടെ നേരിട്ട് വന്നിട്ട് ആ ദർശന സൗഭാഗ്യം കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു ജന്മ സുകൃതം. ചിലർ പറയാറുണ്ട് അത് വരാനായിട്ട് എത്ര വിചാരിച്ചാലും വന്നു ചേരാൻ ബുദ്ധിമുട്ട് ഉണ്ടായി, എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വരിക, വരാൻ സാധിക്കും. അമ്മയെ ധ്യാനിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരാൻ സാധിക്കും. വന്നു കഴിഞ്ഞാൽ നമുക്കിവിടുത്തെ ചൈതന്യം നന്നായി മനസ്സിലാവും. ഈ പ്രകൃതി തന്നെ എത്രയോ, ഇത് ഇവിടെയാണ് ദൈവിക ചൈതന്യം ശരിക്കും ഉള്ള സ്ഥലം. അപ്പോൾ മനുഷ്യൻ എന്തൊക്കെ ആയാലും എത്ര നേടിയാലും ഈ സന്തോഷം, ഈ പ്രകൃതിയുമായിട്ടുള്ള ഒരു ലയനം, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും, അത് മനസ്സിലാവണമെങ്കിൽ ഇവിടെ വരിക, മൂകാംബികാ ദേവീ ക്ഷേത്രത്തിൽ വരിക, അവിടെ വന്ന് അമ്മയെ ധ്യാനിക്കുക.